ഇതാണ് ബോട്ടിൻ്റെ പുതിയതായിട്ട് ലോഞ്ച് ചെയ്യാൻ പോകുന്ന ANC ഫീച്ചേഴ്സുള്ള സ്പേഷ്യൽ ആഡിയോ സപ്പോർട്ട് ചെയ്യുന്ന 100 hours പ്ലേ ടൈം തരുന്ന Rockerz 255 എന്ന് പറയുന്ന നെക്ക് ബാൻഡ്. ബോക്സ് ആണെങ്കിൽ ഒരു രക്ഷയില്ല, നല്ലൊരു പ്രീമിയം അൺബോക്സിങ് ഫീലാണ്. ബോക്സിനകത്ത് ചാർജിങ് കേബിൾ, പിന്നെ കുറച്ച് എക്സ്ട്രാ ബഡ്സ് കൊടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ബോക്സ് കൂടി കൊടുത്തിട്ടുണ്ട്. ഇതിലാണ് യൂസർ മാനുവൽ ആൻഡ് വാറണ്ടി കാർഡൊക്കെ വരുന്നത്. ഈ ഒരു നെക്ക് ബാൻഡിൽ 30mm ഡ്രൈവ് ആൻഡ് 32 dB ആക്റ്റീവ് നോയിസ് ക്യാൻസലേഷൻ ആൻഡ് 60 ms ലോ ലേറ്റൻസിയും വരുന്നുണ്ട്. ബോട്ടിൻ്റെ സിഗ്നേച്ചർ സൗണ്ട് ആൻഡ് സ്പേഷ്യൽ ആഡിയോ വരുന്നത് കൊണ്ട് വളരെ നല്ലൊരു സൗണ്ട് ക്വാളിറ്റി ഫീൽ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. പിന്നെ ഇതിൽ മാഗ്നറ്റിക് പവർ ഓൺ ഓഫ് ഫീച്ചർ ഉണ്ട്. അതായത് ഈ ഒരു മാഗ്നറ്റ് നമ്മൾ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പവർ ഓൺ ആവുകയും അതുപോലെ തന്നെ ഈ ഒരു മാഗ്നറ്റ് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പവർ ഓഫ് ആവുകയും ചെയ്യും. അതുപോലെ ഇത് വെറും 10 മിനിറ്റ് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 24 hours പ്ലേ ബാക്ക് ടൈം കിട്ടുന്നുണ്ട്. അതുപോലെ ഫുൾ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ 100 hours വരെ പ്ലേ ടൈം കിട്ടുന്നുണ്ട്. സോ ഇതൊരു കിഡിലൻ നെക്ക് ബാൻഡാണ്. ഇത് പർച്ചേസ് ചെയ്യണമെന്നുള്ളവർക്ക് എൻ്റെ സ്റ്റോറിലോ അല്ലെങ്കിൽ ബോട്ടിൻ്റെ വെബ്സൈറ്റിലോ പോയി പർച്ചേസ് ചെയ്യാവുന്നതാണ്. സ്റ്റോറിൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ ബയോയിൽ കൊടുത്തിട്ടുണ്ട്.